ദൈവത്തിന് സ്തുതി. പ്രഭാത കിരണത്തിലേക്ക് സ്നേഹവന്ദനം. ഭാഗം 1653. ഇന്ന് ജൂലൈ മാസം 10-ാം തീയതി 192-ാമത്തെ ദിവസത്തിലെത്തി. അവൻ വീട്ടിൽ വന്ന് സ്നേഹിതരെയും അയൽക്കാരെയും എല്ലാം വിളിച്ചുകൂട്ടി. കാണാതെ പോയ എന്റെ ആടിനെ കണ്ടുകിട്ടിയതുകൊണ്ട് എന്നോടൊത്ത് സന്തോഷിപ്പീനെന്ന് അവരോട് പറയും. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം സുവിശേഷങ്ങൾക്കുള്ളിലെ സുവിശേഷം എന്നാണ് ഇതറിയപ്പെടുന്നത്. യേശു പറഞ്ഞ അതിമനോഹരമായ 3 കഥകൾ. ഇതിൽ ആദ്യത്തെ കഥ നഷ്ടപ്പെട്ടു പോയ ആടിനെ കഠിന വഴികൾ താണ്ടി കണ്ടെത്തിയ ഇടയനെയാണ് കാണുന്നത്. ഇതിലെ മുഖ്യ സന്ദേശവും ഏതൊരാൾക്കും അറിയാം. കാണാതെ പോയ ആടിനെ, കാണാതെ പോയ ആളിനെ തേടി കണ്ടെത്തുന്ന ഇടയനിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവരൂപമാണ്. നമ്മളിപ്പോൾ വായിച്ചു കണ്ട വചന ഭാഗമാവട്ടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് പലപ്പോഴും വരുന്നേയില്ല. കാരണം ഈ ഉപമയുടെ കേന്ദ്ര സന്ദേശത്തിന്റെ അവിഭാജ്യ ഘടകമൊന്നുമല്ല അത്. ആടിനെ കണ്ടെത്തിയ ഇടയന്റെ ആനന്ദത്തിന്റെ വെളിപ്പെടുത്തലാണ്. അതിനേക്കാളും ഉപരി ആ വാക്കുകൾ പകർന്നു തരുന്ന ഒരു സന്ദേശമുണ്ട് കേട്ടോ. പങ്കുവയ്ക്കപ്പെടുന്ന സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും സന്ദേശമാണ് അത്. തന്റെ ആടിനെ നഷ്ടപ്പെട്ടപ്പോൾ അയാൾക്കുണ്ടായ ദുഃഖവും ഭാരവും പ്രയാസവും ഒക്കെ അയാളുടെ സ്നേഹിതരെയും അയൽക്കാരെയും അറിയിച്ചിട്ടുണ്ട്. അവരോട് അയാൾ പങ്കുവച്ചിട്ടുണ്ട്. ആ ധൈര്യത്തിലാവണം നഷ്ടപ്പെട്ടു പോയ ആടിനെ കണ്ടെത്തിയപ്പോ ആ സന്തോഷം തന്റെ സ്നേഹിതരോടും അയൽക്കാരോടും പങ്കുവെക്കാനായിട്ട് അയാൾ മുതിരുന്നത്. നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവെക്കുവാൻ നമുക്കാരെങ്കിലുമൊക്കെ ഉണ്ടോ? അങ്ങനെയുള്ളവരുടെ മുമ്പിൽ നമുക്ക് നമ്മുടെ സന്തോഷങ്ങളും ആത്മാർത്ഥമായി പങ്കുവെക്കാൻ കഴിയും. എന്റെ സന്തോഷത്തെ നിസ്സാരമാക്കി കളയുകയില്ല എന്ന ഉറപ്പാണ് എന്റെ ദുഃഖങ്ങളെയും അവരുടെ മുമ്പിൽ തുറന്നു വെക്കാനായിട്ട് എന്നെ ബലപ്പെടുത്തുന്നതും ധൈര്യപ്പെടുത്തുന്നതുമൊക്കെ. ഇടയന്റെ നഷ്ടത്തിന്റെ ദുഃഖവും ഇടയന്റെ വീണ്ടെടുപ്പിന്റെ ആഹ്ലാദവും അവന്റെ മാത്രം ഒരു വിഷയമായി മറ്റുള്ളവർക്ക് തോന്നിയിരുന്നെങ്കിൽ ആ ഇടയനുമായി അവരെന്തുമാത്രം അകലെയായിരുന്നേനെ. എല്ലാം പങ്കുവെക്കുന്നവരാണ് സ്നേഹിതർ, അല്ലേ? തങ്ങളുടെ നഷ്ടങ്ങളുടെ വേദനയും നേട്ടങ്ങളുടെ സന്തോഷവും മനസ്സ് തുറന്ന് പങ്കുവെക്കാനായിട്ട് ഓരോരുത്തർക്കും എത്രമാത്രം സ്നേഹിതരുണ്ടെന്നാണ്. ഓരോരുത്തരും ഈ വിധത്തിൽ ഒരു നല്ല സ്നേഹിതനാണോ എന്നാണ് സ്വയം ചോദിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമൊക്കെ. പ്രാർത്ഥനയോടുകൂടി ആമേൻ.